ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല എന്ന കവിത. മലയെപ്പോലെ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ടു. മനതാരിൽ ആശകൾ പോലതിൽ ഓരോരോ മരതക കൊമ്പു പൊടിച്ചു വന്നു. അരുമക്കിടാക്കളിൽ ഒന്നായതിനെയും അഴകിപ്പുലക്കള്ളിയോ മനിച്ചു. മഴയെല്ലാം പോയപ്പോൾ മാനം തെളിഞ്ഞപ്പോൾ മലയന്റെ മാടത്ത പാട്ടുപാടി. മരമെല്ലാം പൂത്തപ്പോൾ കുളിർക്കാറ്റ് വന്നപ്പോൾ മലയന്റെ മാടവും പൂക്കൾ ചൂടി. വയലിൽ വിരിപ്പ് വിതയ്ക്കേണ്ട കാലമായി വളരെ പണിപ്പാട് വന്നുകൂടി. ഒഴുകുവാൻ രാവിലെ പോകും മലയനും അഴകിയും പോരുമ്പോൾ അന്തിയാകും. ചെറുവാഴ തൈയിനും വെള്ളമൊഴിക്കുവാൻ മറവി പറ്റാറില്ലവർക്കു ചുറ്റും. അനുദിനം അങ്ങനെ ശുശ്രൂഷ ചെയ്യുകയാ അത് വേഗം വളർന്നു വന്നു. അജപാല ബാലനിൽ ഗ്രാമീണ ബാലതൻ അനുരാഗ കന്തളം എന്ന പോലെ പകലൊക്കെ പൈതങ്ങൾ ആ വാഴത്തൈത്തണൽ പർവ്വതാനിക്കുമേൽ ചെന്നിരിക്കും. പൊരിയും വയറുമായി ഉച്ചക്കൊടുമ്പയിൽ ചൊരിയുമ്പോഴും തപ്പുലക്കിടാങ്ങൾ അവിടെ ഇരുന്നു കളിപ്പതു കാൺകിലേതലിയാത്ത കൃത്യം അലിഞ്ഞു പോകും. കരയും ചിരിക്കും ഇടയ്ക്കിടത്തമ്മില കരുമാടി കുട്ടന്മാർ മല്ലടിക്കും. അത് കാണി പൊരിവേലിൻ ഹൃദയത്തിൽ കൂടിയും അലിവിന്റെ നനവൊരു നിഴൽ വിരിക്കും. അവശന്മാർ ആർത്തന്മാർ ആലംബഹീനന്മാർ അവരുടെ സങ്കടം ആരറിയുവാൻ. അവരർത്ഥനഗ്നന്മാർ ആതവമഗ്നമാർ അവരുടെ പട്ടിണി എന്ന് തീരാ. അവരാദ്ര ചിത്തന്മാർ അപഹാസപാത്രങ്ങൾ അവരുടെ ദുരിതങ്ങൾ എങ്ങൊടുങ്ങാൻ. ഇടതെങ്ങി നിറയുന്ന നിയമങ്ങൾ നീതികൾ ഇടമില്ലവർക്കൊന്നു കാലുകുത്താൻ. ഇടറുന്ന കടൽ വയ്പൊടുടറിക്കുതിക്കയാണിടയില്ല ലോകത്തിനവരെ നോക്കാൻ. ഉമിനീരിറക്കാതെ പാവങ്ങൾ ചാകുമ്പോൾ ഉദകക്രിയ പോലും ചെയ്തിടേണ്ട മതമത്ത വിത്ത പ്രസാപമേ നീ നിന്റെ മധുരോത്സവങ്ങളിൽ പങ്കുകൊള്ളു. പറയുന്നു മാദേവൻ ഈ ഞാലിപ്പൂവന്റെ പഴമെത്ര സ്വാദുള്ളതായിരിക്കും. പരിചോടനുജന്റെ വാക്കിൽ ചിരി വന്നു പരിഹാസഭാവത്തിൽ തേവനോതി. കൊലവരാറായില്ലതിനു മുമ്പേ തന്നെ കൊതിയന്റെ നാക്കത്തു വെള്ളം വന്നു. പരിഭവിച്ചിടുന്നു നീലി അന്നച്ഛനെ തരുവാങ്ങാൻ വല്ലോർക്കും വെട്ടിവയ്ക്കും. കരുനാക്ക് കൊണ്ടൊന്നും പറയാതടി മൂശേട്ടെ കരുവുള്ളോൻ കോപിച്ചൊരാജ്ഞ നൽകി. അത് കേട്ടെഴുന്നേറ്റ് ദൂരത്തു മാറി നിന്ന് അവനെ അവളൊന്ന് ചുണ്ടിക്കൂട്ടി. പഴമയാ നിങ്ങളെ കാണാണ്ട സൂത്രത്തിൽ പകുതിയും ഞാൻ ഒറ്റയ്ക്കു കട്ടുതിന്നും. അതു കാണാ മൂവടിച്ചൂരപ്പെടാ നിനക്കതിമോഹമേറെ കടന്നുപോയോ. ദുരമൂർത്ത മുറുതേ നിൻ തൊടയിലെ തൊലിയന്നിക്കരുള്ളോനുരിയണോരുരിയൽ കണ്ടോ. ഇതുവിധം നിത്യമാ വാഴച്ചുവട്ടില കൊതിയ സമാജം നടന്നു വന്നു. കഴിവതും വേഗം കുലയ്ക്കണം എന്നുള്ളിൽ കരുതിയിരിക്കുമാ വാഴ പോലും. അവരുടെ ആഗ്രഹം അത്രയ്ക്കഗാധവും അനുകമ്പനീയവും ആയിരുന്നു. ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പൂലക്കുടിയിലിൽ. കലഹിക്കാൻ പോയില്ല പിന്നീടൊരിക്കലും കരുവുള്ള നീലിയോടെന്തുകൊണ്ടോ. അവളൊരു കള്ളിയാണാരും അറിഞ്ഞിടാതറിയാം അവൾക്കെന്തും കട്ടുതിന്നാൻ. അതുകൊണ്ടവളോട് സേവ കൂടിയിടുകിൽ അവനും അതിലൊരു പങ്കു കിട്ടാൻ.
കഴിവുള്ളോൻ നീലിതൻ പ്രാണനായ മാദേവൻ കഴിവതും കേളനെ പ്രീതനാക്കി. നിഴൽ നീങ്ങി നിമിഷത്തിൽ നിറനിലാവോതുന്ന നിലയല്ലോ നിർമ്മല ബാല്യകാലം. അരുമക്കിടാങ്ങൾ തന്നാനന്ദം കാണുകയായി അഴകിലേക്ക് ചിത്രം നിറഞ്ഞു പോയി. കുലമൂത്ത് വെട്ടിപ്പഴുപ്പിച്ചെടുക്കുവാൻ മലയനു മുള്ളിൽ തിടുക്കമായി. അവരോമൽ പൈതങ്ങൾക്ക് അങ്ങനെയെങ്കിലും അവനൊരു സമ്മാനമേകാമല്ലോ. അരുതവനെല്ലു നുറുങ്ങി യത്നിക്കിലും അരവയർ കഞ്ഞി അവർക്കു നൽകാൻ. ഉടയോന്റെ മേടയിൽ ഉണ്ണികൾ പഞ്ചാര ചുടുപാലടയുണ്ടുറങ്ങിടുമ്പോൾ അവരുടെ കൺമണി കുഞ്ഞുങ്ങൾ പട്ടിണി കലയണം ഉച്ചക്കൊടും വെയിലിൽ. അവരുടെ തൊണ്ട നനയ്ക്കുവാനുള്ളതെന്തയലത്തെ മേട്ടിലെ തോട്ടുവെള്ളം. കനിവറ്റ ലോകമേ നീ നിന്റെ ഭാവന കനക വിമാനത്തിൽ സഞ്ചരിക്കൂ. മുഴുമതി പെയ്യുമാ പൂനിലാവേറ്റുകൊണ്ടഴകിനെ തേടി അലഞ്ഞുകൊള്ളു. പ്രണയത്തിൻ കൽപ്പകത്തോപ്പിലെ പച്ചില തണലിലിരുന്ന് കിനാവ് കാണും. ഇടനെഞ്ചു പൊട്ടി പാവങ്ങളിങ്ങനെ ഇവിടെ കിടന്നു തുലഞ്ഞിടട്ടെ. അവർ തൻ തലയോടുകൾ കൊണ്ട് വിത്തേശ്വരരമന കെട്ടിപ്പടുത്തിടട്ടെ. അവരുടെ ഹൃദ്രക്തമൂറ്റി കുടിച്ചവർ അവകാശഗർവം നടത്തിടട്ടെ. ഇവയൊന്നും നോക്കേണ്ട കാണേണ്ട നീ നിന്റെ പവിഴപ്പൂങ്കാവിൽ അലഞ്ഞുകൊള്ളുക. മലേന വാഴയെ സ്പർശിച്ച മാത്രയിൽ മനതാൽ നിന്നൊരിടി മുഴങ്ങി. അതിനുടെ മാറ്റുള്ളി ചക്രവാളം തകർത്തലറുന്ന മട്ടിൽ അവന് തോന്നി. പകലിന്റെ കുടർമാല ചുടുചോരത്തെളി കൂടി ശകലത്തിൽ അമരുന്നിതന്തിമാർക്കൻ. ഒരു മരപ്പാവ പോൽ നിലകൊള്ളും മലയിനിൽ ഒരു തുള്ളി രക്തമക്കവിളിലെങ്ങും. അനുമാത്രം പൊള്ളുകയാ നവനാത്മാവോ രസഹനിയാതവജ്വാലമൂലം. അമിത സന്തുഷ്ടിയാൽ തുള്ളിക്കളിക്കയാൾ അരുമക്കിടാക്കൾ തൻ ചുറ്റുമായി. ഇലപോയി തൊലിപോയി മുരടിച്ചോരിലവിനെ വലയം ചെയ്തുലയുന്ന ലതകൾ പോലെ. അവരുടെ മിന്നി വിടർന്നൊര കണ്ണുകൾ അരുതവനെങ്ങനെ നോക്കി നിൽക്കാൻ. അവരുടെ കൈകൊട്ടി പൊട്ടിച്ചിരിക്കൽ കണ്ടവനന്തരംഗം തകർന്നു പോയി. കുലവിട്ടാൻ കത്തി ഉയർത്തിയ കയ്യുകൾ നിലവിട്ട് വാടിത്തളർന്നു പോയി. കരുവുള്ളോൻ നീലിക്കൊരുമ്മ കൊടുക്കുന്നു കരളിൽ തുളുമ്പും കുതൂഹലത്താൻ. അവളറിയാതുടൻ അതിസ്ഥിതാധരത്തിൽ നിന്നവിടെങ്ങു മുതിരുന്ന മുല്ലപ്പൂക്കൾ മലയന്റെ കണ്ണിൽ നിന്നിട്ടിട്ട് വീഴുന്നു. ചില കണ്ണീർ കണികകൾ പൂഴിമണ്ണിൽ. അണുപോലും ചലനമറ്റമരുന്നിതവശരായി അരികത്തും അകലത്തും തരുനിരകൾ. സരസമായി മാദേവൻ കേളന്റെ തോളത്ത് വിരൽ തട്ടി താളം പിടിച്ചു നിൽപ്പൂ. അണിയിട്ടിട്ടനു മാത്രം വികസിക്കും കിരണങ്ങൾ അണിയുന്നു കേളന്റെ കടമിഴികൾ. ഇരുൾ വന്നു മൂടുന്നു മലയന്റെ കൺമുൻപിൽ. ഇടറുന്ന കാലുകൾ എന്തു ചെയ്യും? കുതിരുന്നു മുന്നിലെത്തിവിരം കുരുതിയിൽ ചതിവീശും വിഷവായു തിരയടിപ്പു. അഴകിയ മാടത്തിൽ ഏങ്ങലടിച്ചടിച്ചടലുകയാണിതെന്ത് ബന്ധം? കുലവിട്ടി മോഹിച്ചു ലാളിച്ച കുതികത്തിൽ പച്ചക്കഴുത്തു വെട്ടി. കുലവിട്ടി ശൈശവോല്ലാസകബോധത്തിൻ കുളിരൊളിപ്പൂവൽ കഴുത്തു വെട്ടി. തിരുതിര കൈകൊട്ടി തുള്ളിക്കളിക്കുന്നു പരമസന്തുഷ്ടരായി കൺമണികൾ. ഒരു വെറും പ്രേതം കണക്കഥാ മേൽക്കുമേൽ
അലെന്റെ വസ്ത്രം വിയർത്തുപോയി. കുലതോളിലേന്തി പ്രതിമയെപ്പോലവൻ കുറെ നേരം അങ്ങനെ നിന്നുപോയി. അഴിമതി, അക്രമം, അത്യന്ത രൂക്ഷമാം അപരാധം, നിശിതമാമശനീപാദം, കളവെന്തെന്നറിയാത്ത പാവങ്ങൾ, പൈതങ്ങൾ, കനിവറ്റ ലോകം, കപടലോകം, നിസ്വാർത്ഥ സേവനം, നിർദ്ദയമർദ്ദനം, നിസ്സഹായത്വം, ഹാ നിത്യദുഃഖം, നിഹത നിരാശ, തിമിരം ഭയങ്കരം, നിരുപാധികോഗ്രം, നിയമഭാരം, ഇതിനൊക്കെ പ്രതികാരം ചെയ്യാതടങ്ങുമോ? പ്രതിതരെ നിങ്ങൾ തൻ പിന്തുടക്കാർ. കുലത്തോളിലേന്തി പ്രതിമ പോലങ്ങനെ മലയനാ മുറ്റത്ത് നിന്നുപോയി. അരുതവൻ ഒച്ച പൊങ്ങുന്നില്ല, കരൾ തെരുതെരപ്പേർത്തും തുടിപ്പു നീന്നി. ഒരുവിധം ഗദ്ഗതം ഞെക്കി ഞെരുക്കിയ കുറെ അക്ഷരങ്ങൾ തെറിപ്പു കാറ്റിൽ. കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ. മലയും നടക്കുന്നു നടക്കുന്നു മാടത്തിൽ, അലയും മുറയും നിലവിളിയും. അവശന്മാർ, ആർത്തന്മാർ, ആലംബഹീനന്മാർ, അവരുടെ സങ്കടം ആരറിയാൻ. പണമുള്ളോർ നിർമ്മിച്ച നീതിക്കിതിലൊന്നും പറയുവാനില്ലേ, ഞാൻ പിൻവലിച്ചു. കരയാതെ മക്കളെ കൽപ്പിച്ചു തമ്പുരാൻ, ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോട്ടെ.